ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പരിമിതമായിട്ടുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫ്രെയിമിനകത്ത് രണ്ട് സൗണ്ട് ബാറുകൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒന്ന് സെബ്രോണിക്സിന്റെ ജൂക്ക് ബാർ 1000 എന്ന് പറയുന്ന ഈ ഒരു മഞ്ഞ കളർ ബോക്സിൽ ഇരിക്കുന്നതാണ് നമ്മുടെ 1000 എന്ന് പറയുന്ന മോഡൽ. ഈ ഒരു വയലറ്റ് കളർ ഇരിക്കുന്ന ബോക്സിലാണ് നമ്മുടെ സെബ്രോണിക്സിന്റെ 6100 എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് ഈ ഒരു മഞ്ഞ ബോക്സിനകത്ത് ഇരിക്കുന്നത് നമ്മുടെ 150 വാട്ട്സ് പവർ ഉള്ളൊരു സബ് വൂഫർ വിത്ത് സൗണ്ട് ബാറാണ് ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 240 വാട്ട്സ് പവർ ഉള്ളൊരു സബ് വൂഫർ വിത്ത് നമ്മളുടെ സൗണ്ട് ബാറാണ് ഇതിനകത്തുള്ളത്. ഈ രണ്ട് സ്പീക്കറുകളിലും എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് നോക്കാം. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് ഈ ഒരു മഞ്ഞ ബോക്സിലുള്ള 150 വാട്ട്സിൻ്റെ സ്പീക്കറാണ്. ഇതിന് ഏകദേശം 9999 രൂപയാണ് കേട്ടോ വില വരുന്നത്. മറ്റേ ഇതിനേക്കാളും പവർ കൂടി, അതായത് 150 വാട്ട്സിൽ നിന്ന് 240 വാട്ട്സിലേക്ക് പോകുമ്പോൾ ഏകദേശം 90 വാട്ട്സിൻ്റെ പവർ ഡിഫറൻസ് ഉള്ള അതിന് വില വരുന്നത് 8999 രൂപ. അതായത് 1000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട് ഈവൻ ഇതിന് പവർ കുറവാണെങ്കിൽ പോലും. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ആ ഒരു വില വ്യത്യാസം വന്നത്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇതിനകത്ത് കൂടുതലുള്ളത് നമുക്ക് നോക്കാം. ഇതിലേക്ക് ആദ്യം നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിന്റെ ഡോൾബി അറ്റ്മോസ് ആണ്. മറ്റേതിന് ഡോൾബി അറ്റ്മോസ് ഇല്ല. അതായത് ഡോൾബി അറ്റ്മോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഓഡിയോ എക്സ്പീരിയൻസിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റമുണ്ട്. നിങ്ങൾക്ക് ഓരോ തവണയും രണ്ടും സെപ്പറേറ്റ് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്പീക്കറുകളിൽ അവർ ആഡ് ചെയ്തിട്ടുള്ള പുതിയ പുതിയ ടെക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പീക്കറിനകത്ത് നമുക്ക് കിട്ടുന്നത് ബ്ലൂടൂത്തിൻ്റെ വെർഷൻ 5.3 ആണ്. മറ്റേതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 5 ആണ്. അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്കുകൾ വരുന്ന അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ പുതിയ കമ്പോണൻസ് വരുന്ന സമയത്ത് നമുക്ക് അത്തരത്തിലുള്ളൊരു പ്രൈസ് ഇൻക്രീസ് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഓവറോൾ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ ഇതൊരു ബെറ്റർ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടധികം ഡിസൈനിങ് എലമെന്റ്സ് എക്സ്ട്രാ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഈ ഒരു സബ് വൂഫറിന്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒരു സിൽവർ പാറ്റേൺ ഒക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 150 വാട്ട്സിന്റെ സൗണ്ട് ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് ഇതിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. ടോപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ HDMI ഡാർക്കിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, USB ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിൻ നമുക്ക് ഓക്സ് കേബിൾസ് ഒക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്. ഒപ്റ്റിക്കൽ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ തന്നെ സബ് വൂഫറിലേക്കുള്ള ഔട്ട് എടുക്കാനുള്ള കേബിളുമാണ് ഇവിടെ വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് പവർ കേബിളും കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതായത് സബ് വൂഫറിൻ്റെ സൈസ്, ഡ്രൈവറിൻ്റെ സൈസ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മറ്റേ സ്പീക്കറിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാര്യം അത് കുറച്ചുകൂടെ പവർ കൂടിയതാണ്, കുറച്ചുകൂടെ ഔട്ട്പുട്ട് തരാൻ വേണ്ടി ക്യാപ്പബിൾ ആണ്. പക്ഷേ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയിലാണ്. ഒരുപാട് സൗണ്ട് വേണ്ട, ഉള്ള സൗണ്ട് നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ വേണമെന്ന് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തരത്തിലുള്ള ഡോൾബി അറ്റ്മോസ് ഉള്ളത്, അതുപോലെ തന്നെ പുതിയ പുതിയ ടെക്ക് വരുന്നത്, അതായത് ലാറ്റൻസി ഇഷ്യൂസ് ഒന്നും വരാത്ത രീതിയിലുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സൗണ്ടാണ് കിട്ടുന്നതെങ്കിലും ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ട് ആയിരിക്കും. അതാണ് ഇതിൽ പ്രധാനമായിട്ട് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെബ്രോണിക്സിൻ്റെ ഈ ഒരു സബ് വൂഫറിൻ്റെ ഈ ഒരു ഡ്രൈവർ സൈസ് എന്ന് പറയുന്നത് ഏകദേശം 13.5 സെൻറ്റിമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസാണ് ഇതിനകത്ത് വരുന്നത്. മറ്റേതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 16.5 സെൻറ്റിമീറ്റർ വരുന്നൊരു സബ് വൂഫറിൻ്റെ ഡ്രൈവർ സൈസാണുള്ളത്. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്രോഡക്റ്റായ 240 വാട്ട്സിൻ്റെ സബ് വൂഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് സെബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ 6100ലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ മാസീവ് ആയിട്ടുള്ള സബ് വൂഫർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡ്രൈവർ സൈസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ വലുതാണ്. ഏകദേശം 16.5 സെൻറ്റിമീറ്റർ വരുന്ന ഡ്രൈവർ സൈസാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നല്ലൊരു ഇടിയും അതുപോലെ തന്നെ ആ ഒരു ബേസിക് സൗണ്ടും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല സൗണ്ടും ആയിരിക്കും. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേത് കണ്ട പോലെയല്ല, കുറച്ചുകൂടെ മാസീവായിട്ടുള്ള ബൾക്കി ആയിട്ടുള്ള ബീഫി ആയിട്ടുള്ള ഒരു സൗണ്ട് ബാറാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ അവർ ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെന്ന് പറയുന്നത് ഈ രണ്ട് സാധനത്തിലും നമുക്കിവിടെ ഒരു LCD ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. രണ്ട് സൗണ്ട് ബാറുകളിലും ഒരുപോലെ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ താഴെയായിട്ടൊരു LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ ഒരു LED നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിലാണ്. ഇതിൻ്റെ സൈഡ് സ്വിച്ചുകളിൽ ആ പ്രൊഫൈലുകളിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ സബ് വൂഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ സബ് വൂഫർ നമുക്കിത് സെപ്പറേറ്റ്ലി കണക്ട് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഇതിൽ കണ്ടൊരു പ്രത്യേകം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്ന് പറയുന്നത്. ഇത് രണ്ടും നമുക്ക് പരസ്പരം കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കണക്ട് ചെയ്യാം. ഇത് നമുക്ക് പവറിൽ രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇടയിലൊരു വയറിൻ്റെ ആവശ്യം വരുന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ മറ്റേ സ്പീക്കർ 150 വാട്ട്സിൻ്റെ, അതായത് സെബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ 1000ലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു വയേർഡ് കണക്ഷനുണ്ട് സബ് വൂഫറുമായിട്ട്. പിന്നെ സെപ്പറേറ്റ് ഒരു സബ് വൂഫറിന് ഒരു പവർ കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ആ ഒരു വയർ വഴി തന്നെയാണ് ഒരുമിച്ച് ഒരു ഒറ്റ കണക്ഷൻ അല്ലെങ്കിൽ ഒറ്റ പവറിൽ നിന്ന് തന്നെയാണ് രണ്ടിലേക്കും പോകുന്നത്. ജൂക്ക് ബാർ 1000 എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ സൗണ്ട് ബാറിൻ്റെ ഡിസൈനാണ്, കുറച്ചുകൂടി ഒരു ബോക്സി ഡിസൈനാണ്. പക്ഷേ നമ്മുടെ 6100ലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹെക്സാഗണൽ ഷേപ്പാണ്. അതായത് ഈ ഒരു നാച്ചുറൽ തന്നെ വളരെ പ്രോമിനൻ്റ്
ആയിട്ടുള്ളൊരു ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഹെക്സാഗണൽ ഷേപ്പാണ്. ആ ഒരു ഡിസൈനാണ് ഈ ഒരു സൗണ്ട് ബാറിന് അവർ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സബൂഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ സബൂഫറിൻ്റെ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ആ ഒരു ഹെക്സാഗൺ ഷേപ്പ് കാണാൻ സാധിക്കും. നിങ്ങളൊരു RGB സെറ്റപ്പ്, നല്ല സൗണ്ട്, നിങ്ങൾ എന്താ പറയുക ഒരു മീഡിയോക്കർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി അങ്ങനെയൊക്കെയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സാധനമാണ് ഇതെന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് 8,999 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. ഫാൻസി ആയിട്ടുള്ള RGB ലൈറ്റ്സ് ഉണ്ട്, സൈഡ് പ്രൊഫൈൽ സ്വിച്ചസ് രണ്ടിലും വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണക്ടിവിറ്റികൾ ഓക്സ്, USB, ഒപ്റ്റിക്കൽ, അതുപോലെ തന്നെ HDMI ആർക്ക് കണക്ഷൻസ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് വാൾ മൗണ്ടബിൾ ആണ്. ഇതും നിങ്ങൾക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് ഇതിൻ്റെ ഇടയിൽ ഒരു കണക്ഷൻസും ഇല്ല, ബ്ലൂടൂത്ത് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് ഈ ഒരു ഊഫറും അതുപോലെ തന്നെ സൗണ്ട് ബാറും. നമുക്ക് പിന്നെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് HDMI, ബ്ലൂടൂത്ത്, നോർമലായിട്ടുള്ള എല്ലാവിധ കണക്ടിവിറ്റികളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ ബോട്ടം പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ബാർ, സ്പീക്കേഴ്സ്, സറൗണ്ടിങ് സിസ്റ്റം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല പവറുള്ള സാധനം വിലക്കുറവിൽ കിട്ടിയെന്ന് പറഞ്ഞ് ചാടി വീഴാതിരിക്കുക. അതിനകത്ത് എന്തൊക്കെ തരത്തിലുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതെല്ലാം നോക്കാം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്ലൂടൂത്ത് 5.3 വരുന്നുണ്ടെങ്കിൽ എന്തായാലും അതിനകത്തൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പോണൻ്റ് ആയിരിക്കും യൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഡ്രൈവർ സൈസൊക്കെ ചിലർ നോക്കാറുണ്ട്. ഡ്രൈവർ സൈസിന് ഇത്രയും സൈസ് ഉണ്ടല്ലോ, എങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഡ്രൈവർ സൈസ് എത്ര സൈസിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അതുണ്ടാക്കുന്ന കമ്പോണൻ്റ് അല്ലെങ്കിൽ ആ ഡ്രൈവർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കമ്പോണന്റ് മോശമാണെങ്കിൽ ഡ്രൈവർ സൈസ് എത്ര വലുതായിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ എനിക്ക് നല്ലൊരു സൗണ്ടാണ് വേണ്ടത്, അതായത് നല്ല സൗണ്ട് വേണം, RGB ഫാൻസി ലൈറ്റ്സ് വേണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഓപ്റ്റ് ചെയ്യാം. അതായത് എൻ്റെ സൗണ്ടാണ് മെയിൻ ആയിട്ടുള്ള മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരപ്പെട്ട ക്വാളിറ്റി ഒന്നും വേണ്ട. എനിക്ക് ആവറേജ് ക്വാളിറ്റിയും നല്ല സൗണ്ടും കിട്ടണമെങ്കിൽ ഈ ഒരു 240 വാട്ട്സിൻ്റെ ഈ ഒരു 6100 തന്നെ ചൂസ് ചെയ്യാം. അല്ല, എനിക്ക് ലൈറ്റ് യൂസാണ്, എനിക്ക് വലിയ സൗണ്ടൊന്നും വേണ്ട, ചെറിയൊരു യൂസിന് ലൈറ്റായിട്ടുള്ള സൗണ്ട് മതി, പക്ഷേ കേൾക്കുന്ന സൗണ്ട് അടിപൊളി ക്വാളിറ്റി ആയിരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഡോൾബി അറ്റ്മോസ് ഒക്കെ വരുന്ന സെബ്രോണിക്സിൻ്റെ 1000 ചൂസ് ചെയ്യാം. കുറച്ച് പൈസ കൂടുതലാവുമെങ്കിലും അതിൻ്റെ കുറച്ചുകൂടെ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റും, കുറച്ച് സൗണ്ടിലേക്ക് കേൾക്കുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ട് പ്രോഡക്റ്റുകൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്യാണ്. എനിക്ക് ഇതിൽ ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളും പറയാൻ വേണ്ടിയില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡോൾബി അറ്റ്മോസിൻ്റെ ഫീൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ ഈ ഒരു സംഭവത്തിന്. ബാക്കി എല്ലാം കൊണ്ടും നമുക്ക് കുറച്ചുകൂടെ ഫീൽ തരുന്ന ഒരു സംഭവം, അതുപോലെ തന്നെ നല്ല സൗണ്ടും തരുന്നത് ഇതാണ്. മറ്റേന്ന് പറയുന്നത് ഡോൾബി അറ്റ്മോസിൻ്റെ ആ ഒരു പ്രത്യേകത നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക. നിങ്ങൾ നെക്സ്റ്റ് ടൈം സ്പീക്കേഴ്സ് പർച്ചേസ് സമയത്ത് ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വാല്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കിട്ടില്ലെങ്കിൽ ഗാഡ്ജറ്റുമായിട്ട് വരുന്നവരെ ബൈ ഗൈസ്.